ഹായ് ഫ്രണ്ട്സ്, ഡോറപ്പ് ആൻഡ് ഫിഷ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് റഷ്യൻ ബ്ലൂ ഇനത്തിൽപ്പെട്ട ഒരു ക്യാറ്റിനെയാണ്. അപ്പോൾ ഈ ടൈപ്പ് ക്യാറ്റുകളുടെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇനത്തിൽപ്പെട്ട ക്യാറ്റുകൾ വളരെ ഫ്രണ്ട്ലി ആയിരിക്കും, അതുപോലെ തന്നെ ശാന്തശീലരായിരിക്കും. ഫ്രണ്ട്ലി ആയിക്കഴിഞ്ഞാൽ മനുഷ്യരുടെ കൂടെ എത്ര നേരം വേണമെങ്കിലും ഇരുന്നു. ഇവർക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയെ പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെടാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. ഇവൾക്ക് ഇങ്ങനെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ അവിടെ ഒരു മൈനേനെ കണ്ടിട്ട് അത് നോക്കിയിരിക്കുകയാണ്. പിന്നെ എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളൂ. നിങ്ങൾ പുറത്തെ കാഴ്ച കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കളിക്കാനുള്ള പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കണതാണ്. പക്ഷേ നമ്മളിവിടെ കിടത്തി കഴിഞ്ഞാൽ ആളാ മൈൻഡിൽ അങ്ങോട്ട് ഇരുന്നോളും. ഇങ്ങനെ കിടത്തി കാണിക്കണത് ഇങ്ങനെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. നാല് മാസം പ്രായമുള്ള ക്യാറ്റിനെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഏകദേശം ഈ ഇനത്തിൽപ്പെട്ട ക്യാറ്റുകൾ 10 ഇഞ്ച് വരെ ഹൈറ്റ് വയ്ക്കുന്നതായിരിക്കും. നന്നായിട്ട് കെയർ ചെയ്താൽ ഇവർ 15 മുതൽ 20 വർഷം വരെ ജീവിക്കും. ഇവർ നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ വളരെ സെൻസിറ്റീവ് ആയിരിക്കും. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ ശാന്തരായി കംഫർട്ടായിട്ട് കിടക്കുന്ന സമയത്ത് പോലും ഏതൊരു ശബ്ദം എവിടെ നിന്ന് കേൾക്കുന്നോ ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കി തിരിച്ച് അതേ പൊസിഷനിൽ തന്നെ വന്ന് കിടക്കുന്നതായിരിക്കും. ഇവരുടെ കണ്ണുകൾ ഗ്രീനും യെല്ലോവും കളർ ചേർന്ന് വളരെ അട്രാക്റ്റീവ് ആയിരിക്കും. ഇന്നത്തെ നമ്മുടെ ട്രഡീഷണൽ ലോങ് ഹെയർ റഷ്യൻ ബ്ലൂ ക്യാറ്റ് വിശേഷങ്ങൾ അവസാനിക്കുന്നു. കൂടുതൽ ഡീപ്പ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോസിൽ വരുന്നതായിരിക്കും. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.